Hi guys, welcome back to my channel Surumi Bros. ഇന്നത്തെ ടോപ്പിക്ക് ഒരു ഫ്രിഡ്ജ് ക്ലീനിങ് വീഡിയോ ആണ്. നമ്മുടെ വീടിൻ്റെ ഭംഗിക്കും അതുപോലെ കിച്ചൻ്റെ നീറ്റ്നെസ്സിനും നമ്മുടെ ഹെൽത്തിനും ഒരുപാട് എഫക്റ്റ് ചെയ്യുന്ന ഒന്നുകൂടെയാണ് ഫ്രിഡ്ജ്. എത്ര ക്ലീൻ ചെയ്താലും ഒരു 4 ദിവസം കൊണ്ട് തന്നെ അത് പഴയ പടിയാവും. അതിന് നമ്മൾ ശീലിക്കേണ്ട കുറച്ച് ശീലങ്ങളും പെട്ടെന്ന് ക്ലീൻ ആയി കിട്ടാനുള്ള കുറച്ച് ടിപ്സുകളുമാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഫ്രിഡ്ജ് ഡോറിൻ്റെ അടുത്തുള്ള ഈ കരിമ്പൻ പെട്ടെന്ന് മാറാനും അതുപോലെ നമ്മൾ ഒരിക്കൽ ക്ലീൻ ചെയ്ത് ഒരുപാട് നാളത്തേക്ക് നല്ല ക്ലീൻ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും പ്രയോജനപ്പെടുത്തുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതാ കണ്ടോ, ഞങ്ങളുടെ ഫ്രിഡ്ജിൽ ഇല്ലാത്ത ഒരു സാധനങ്ങളും ഇല്ല. ഇങ്ങനെയെല്ലാം കുത്തി നിറയെ വെച്ചിട്ടാണ് ഫ്രിഡ്ജെല്ലാം പെട്ടെന്ന് ഒരു അഴുക്കായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഒരു സൊല്യൂഷനും നമുക്ക് നോക്കാം. അതുപോലെ ഇങ്ങനെ കിടക്കുന്ന ഫ്രിഡ്ജ് ഒരു 10 മിനിറ്റ് കൊണ്ട് എങ്ങനെ പുതിയ ഫ്രിഡ്ജായിട്ട് വെട്ടിത്തിളങ്ങുന്നത് നോക്കാം. ആദ്യം നമുക്കതിലുള്ള സാധനങ്ങളെല്ലാം പുറത്തേക്ക് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും, അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്താൽ നമ്മളിടുന്ന എല്ലാ കിടക്കാച്ചി വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് ആദ്യം നോക്കാം. നമുക്കതിന് വേണ്ടിയിട്ട് ഒരു ലിക്വിഡ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനു വേണ്ടി നമുക്ക് ആദ്യം ഒരു 2 കപ്പ് വിനീഗർ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളപ്പിക്കാതെ നമുക്ക് എടുക്കാം, പക്ഷേ തിളപ്പിച്ച് അത് ചൂടാറാനും ശ്രദ്ധിക്കണം. ഒരു ചെറിയ ചൂടോടെ മാത്രമേ നമ്മളിത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. 2 കപ്പ് വിനീഗർ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് 1 കപ്പ് ഉപ്പ്, അത് കല്ലുപ്പായാലും പൊടിയുപ്പായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ വിനീഗർ ലൈനിലേക്ക് വേണം അത് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഉപ്പ് അതിൽ കിടന്നിട്ട് ജസ്റ്റ് ഒന്ന് അലിഞ്ഞാൽ മതി. നമ്മളിങ്ങനെ വിനീഗറിൽ ഉപ്പ് തിളപ്പിക്കുന്നതൊന്നും കിട്ടുന്ന ഒന്നാമത്തെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫ്രിഡ്ജിൽ നമ്മൾ മീൻ ഇറച്ചി എന്ത് തന്നെ വെച്ചാലും ഒരു ഉളുമ്പ് സ്മെല്ലുണ്ടാവും, അതുണ്ടാവില്ല. ഫ്രിഡ്ജിൽ എപ്പോഴും ഒരു ഫ്രഷ് സ്മെല്ലുണ്ടാവും നമ്മളിങ്ങനെ വിനീഗർ തിളപ്പിച്ചിട്ട് യൂസ് ചെയ്താൽ. 2 കപ്പ് വിനീഗറിലേക്ക് 1 കപ്പ് ഉപ്പ് എന്ന റേഷ്യോയിൽ എടുക്കുക. എന്നിട്ട് ഇത് ചൂടാറി, ഒത്തിരി ആറണ്ട, എന്നാലും ഒരുപാട് ചൂടാവാനും പാടില്ല. ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് ചൂടുള്ളത് നമ്മൾ കഴിവതും അവോയ്ഡ് ചെയ്യണം. കുറച്ചൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഫെയരി അതല്ലെങ്കിൽ വിംബാർ അങ്ങനെ ഏതെങ്കിലും അതല്ലെങ്കിൽ ഇനി സോപ്പ് പൊടി ഇട്ട് കൊടുത്താലും മതി. ഞാൻ പകുതി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ഇതൊന്ന് തിളച്ചതിന് ശേഷം ഓഫ് ചെയ്യാം. ഉപ്പ് പൂർണ്ണമായിട്ട് വിനീഗറിൽ പെട്ടെന്ന് അലിയില്ല, പക്ഷെ അങ്ങനെ കിടക്കുമ്പോൾ ആ ഒരു ഓരമായിട്ട് മാറും. അപ്പോൾ അത് നമുക്ക് ക്ലീനിങ്ങിന് ഒരു ഹെൽപ്പും കൂടെയാണ്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ അപ്പോഴേക്ക് അത് തിളപ്പിച്ചപ്പോഴേക്ക് ഞങ്ങൾ ഫ്രിഡ്ജിലുള്ള എല്ലാ സാധനങ്ങളും ഒഴിവാക്കി ഫ്രിഡ്ജ് ക്ലീൻ ആയിട്ട് വെച്ചിട്ടുണ്ട്. അത് ചൂടാറുമ്പോഴേക്ക് ഒരു 2 ആഴ്ച ആയിട്ടുണ്ടാവില്ല ഞങ്ങൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട്, അപ്പോഴേക്ക് ഈ കോലമായിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ വീട്ടിലും എൻ്റെ ഫ്രണ്ട്സെല്ലാം ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയതാണ്. നിങ്ങൾക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ നനച്ചുള്ളിയുടെ ക്ലീനിങ്ങിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഹെൽപ്പാവുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ഈ മഞ്ഞളിൻ്റെ കറകളെല്ലാം പോയി ഫ്രിഡ്ജ് നല്ല കുട്ടപ്പനായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഫെയരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്കാണ് ഞാൻ നമ്മുടെ വിനീഗറും സോൾട്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മിശ്രിതം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഫെയരി തന്നെ ആവണമെന്നില്ല, വിംബാറോ അതല്ലെങ്കിൽ സോപ്പ് പൊടിയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒരു പതയുള്ള സപ്പോർട്ടീവായിട്ടുള്ള എന്തെങ്കിലും ഒരു ലിക്വിഡ് ആയാൽ മതി. നമുക്ക് കൂടുതൽ റബ്ബറൊന്ന് യൂസ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ചെയ്താൽ അത്
ഫ്രിഡ്ജിൻ്റെ ലൈഫ് ടൈമിനെ ബാധിക്കും. ഫ്രിഡ്ജ് പെട്ടെന്ന് കേടാവും. അതുപോലെ ഇത് ചൂടോടെ യൂസ് ചെയ്താലും അതാണ് പ്രോബ്ലം. ഇപ്പോൾ ആവശ്യത്തിന് ചൂടും മാറിയിട്ടുണ്ട്. ഇനി ഇത് ടോട്ടലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നമ്മൾ ഒരുപാട് ഒരതി എടുക്കണം എന്നൊന്നുമില്ല. ഫ്രിഡ്ജിൽ ഒന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ മാറ്റം മനസ്സിലാവും. എന്നിട്ട് നമ്മളത് തുടച്ചെടുത്താൽ മതി. ടോട്ടൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഫുഡിൻ്റെ ബാക്കിയുള്ളതോ അങ്ങനെ എന്തായാലും നമ്മൾ ഫ്രിഡ്ജിലേക്ക് അങ്ങ് തള്ളും. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് ഫ്രിഡ്ജിൽ നിന്ന് അതെടുത്ത് കളഞ്ഞാലും വെറുതെ വേണ്ടാത്തതെല്ലാം എന്ത് കിട്ടിയാലും അത് ഫ്രിഡ്ജിലേക്ക് തള്ളുന്ന ഒരു സ്വഭാവം അതാദ്യം നിർത്തുക. ഷോപ്പിൽ നിന്നെല്ലാം എന്ത് കൊണ്ടുവന്നാലും അത് ആ കവറോടെ ഫ്രിഡ്ജിലേക്ക് വെക്കുന്ന സ്വഭാവം മാറ്റി നിർത്തുക. അതുപോലെ ഒന്നും ഇല്ലെങ്കിലും വെറുതെ ഒന്ന് വാട്സപ്പ് പോലെയാണ് പലർക്കും ഫ്രിഡ്ജ്. ഒരാവശ്യമില്ലെങ്കിലും ഒന്ന് തുറന്ന് അടക്കണം. അതും ഫ്രിഡ്ജിൻ്റെ ലൈഫ് ടൈമിനെയും അതുപോലെ അതിനുള്ള നല്ല വായുസഞ്ചാരത്തെയും ബാധിക്കും. അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ എടുത്തിട്ടൊന്നും ചെയ്യേണ്ട. ഈ ലൈന് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ മേലൊരുക്കാൻ യൂസ് ചെയ്യുന്ന സ്ക്രബ്ബറാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഹാർഡും ആണ്, ഒരുവിധം സോഫ്റ്റും ആണ്, അങ്ങനെയുള്ള ഒന്നാണ് എടുത്തിട്ടുള്ളത്. സ്റ്റീൽ സ്ക്രബ്ബറൊന്നും നമ്മൾ എടുക്കരുത്. ഇത് കണ്ടോ, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ മുകൾ ഭാഗത്ത് ഇതൊക്കെയാണ് നമ്മുടെ ഹെൽത്തിനെ ബാധിക്കുന്നത്. കാരണം നമ്മൾ കഴിക്കുന്നതാണ് പലരും ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പട ചൂടാക്കിയിട്ടാണ് എടുക്കുക. അപ്പോൾ അതെല്ലാം നമ്മുടെ ഹെൽത്തിനെ കൂടെ, നമ്മുടെ മക്കളെല്ലാം നമ്മൾ കൊടുക്കുന്നതാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ അത് മക്കളുടെ എല്ലാ ഹെൽത്തിനെ ബാധിക്കും. ഫ്രിഡ്ജ് ഡോറിൻ്റെ കരിമ്പൻ മാറാൻ വേണ്ടിയിട്ട് നമ്മളിതാ എടുത്തിട്ടുള്ളത് 1/2 കപ്പ് ബേക്കിംഗ് സോഡ. നമ്മൾ അപ്പക്കാരെന്ന് പറയും, ബേക്കിംഗ് സോഡയാണിത്. അതിലേക്ക് അതേ അളവിൽ, തിളപ്പിക്കൊന്നും വേണ്ട, അതേ അളവിൽ വിനിഗർ എടുത്താൽ മതി. ഒരു 10 മിനിറ്റ് ഇതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടാൽ മാത്രം മതി. നിങ്ങൾക്കതിൻ്റെ മാറ്റം മനസ്സിലാവും. ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗത്തും അതുപോലെ ആ ഡോറിൻ്റെ ഭാഗത്തെല്ലാം നമ്മൾ വിനിഗർ ഇതിലേക്ക് ഒഴിക്കുമ്പോൾ ഒന്ന് പതഞ്ഞു പോകും. അത് ആരും പേടിക്കേണ്ട. അത് വിനിഗർ ബേക്കിംഗ് സോഡയിലേക്ക് ചേർക്കുമ്പോൾ ഉള്ളൊരു സ്വാഭാവിക പ്രതിഭാസമാണ്. അത് പെട്ടെന്ന് മാറിക്കോളും, ചൂടാവൊന്നുമില്ല. ഇനി മൊത്തത്തിൽ ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളിത് ഫ്രിഡ്ജിൻ്റെ ഡോറിലേക്ക് സ്പ്രെഡ് ചെയ്യുക. ഡോറിൻ്റെ എല്ലാ ഭാഗത്തും ഇത് സ്പ്രെഡ് ചെയ്തിടുക. എന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ആ ടൈമിൽ നമുക്കിവിടെ വേറെ പരിപാടിയുണ്ട്. ഈ ഡോറിലെല്ലാം അതേ സ്ക്രബ്ബർ കൊണ്ട് തന്നെ ട്രൈ ചെയ്തെടുത്താൽ മതി. സ്റ്റീൽ സ്ക്രബ്ബർ അങ്ങോട്ടും എടുക്കാൻ പാടില്ല. കുറച്ച് കഴിയുമ്പോൾ തന്നെ താനെ ഇത് പൊതിർന്ന് നമ്മൾ ഒരു ക്ലോത്ത് വെച്ചിട്ട്, കോട്ടൺ ക്ലോത്ത് തന്നെ എടുക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. അതില്ലെങ്കിൽ നമ്മൾ തോർത്തുമുണ്ട് എടുത്താലും മതി. ഇനി അപ്പോഴേക്ക് അതെല്ലാം ഒരു 10-15 മിനിറ്റ് ആവുമ്പോഴേക്ക് നമുക്ക് ഇതേ ലൈൻ യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക്, അല്ലെങ്കിൽ വിം എടുത്താലും മതി. ഞാനൊരല്പം വിം എടുത്തിട്ടുണ്ട്. നമുക്കിതിലുള്ള പാർട്സുകളെല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോഴേക്ക് അതൊരു 10-15 മിനിറ്റ് ആയിക്കോളും. ബാക്കി എന്തെങ്കിലുമൊക്കെ ഡ്യൂട്ടീസ് കിച്ചണിലുണ്ടെങ്കിൽ അതെല്ലാം ചെയ്തെടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് കോട്ടൺ ക്ലോത്തോ എന്തെങ്കിലും ടവലോ വെച്ചിട്ട് തുടച്ചെടുത്താൽ മാത്രം മതിയാവും. ഒരു 3 വെള്ളത്തിൽ നമ്മൾ തുടച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ ഒന്നെടുത്തിട്ട് അവിടെ നിർത്തരുത്. വെള്ളം മാറി മാറി എടുത്തിട്ട് ഒരു ദിവസം ഇങ്ങനെ മെനക്കെട്ടാൽ പിന്നീട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ഫ്രിഡ്ജ് എപ്പോഴും കിടുകില പുതുപുത്തൻ പോലെ തിളങ്ങി നിൽക്കും. 10 മിനിറ്റ് കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടതായിരുന്നല്ലോ ആദ്യത്തെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ. അപ്പോൾ നാച്ചുറലി ടൈമിൽ നിങ്ങൾ ഫ്രിഡ്ജ് ക്ലീനിങ് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് ഫീഡ്ബാക്ക് നമ്മളെ അറിയിക്കുക. അതിനുശേഷം ഒരിക്കലും പ്ലാസ്റ്റിക് കവറുകളിൽ ഒന്നും നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്. അതുപോലെ ഓൾഡായിട്ടുള്ളത് അന്ന് തന്നെ കഴിക്കാൻ പറ്റുന്നത് കഴിക്കുക. പിറ്റേ ദിവസത്തേക്കുള്ളത് മാത്രം സ്റ്റോർ ചെയ്യുക. അല്ലാത്തത് വെറുതെ
ഇതാ നോക്ക്, ഫ്രിഡ്ജിൻ്റെ കരിമ്പൻ പിടിച്ച ഭാഗത്തുള്ള കരിമ്പനെല്ലാം പോയിട്ടുണ്ട്. 10 മിനിറ്റ് കൊണ്ട് തന്നെ അതിന് നല്ല വ്യത്യാസം വന്നു. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്യാൻ മറക്കരുത്. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കണം. ഇതാ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ കരിവേപ്പ്, ചപ്പ് അതിനെല്ലാം സെപ്പറേറ്റ് ആയിട്ടുള്ള പാത്രങ്ങൾ എടുക്കുക. കണ്ടെയ്നറിൽ എല്ലാം വെക്കുന്നത് ഒരു ശീലമാക്കി മാറ്റുക. ഇതുപോലെ ഓരോന്നിനും സെപ്പറേറ്റ് ബോക്സുകൾ കണ്ടെത്തുക. അപ്പോൾ അടിയിൽ വെള്ളം പുറത്തേക്ക് പോവാത്ത രൂപത്തിലുള്ള പാത്രങ്ങളിൽ എടുക്കുക. അനാവശ്യമായിട്ട് ഫ്രിഡ്ജ് തുറന്നിടുന്നത് ഒഴിവാക്കുക. അങ്ങനെയുള്ള ചെറിയ ഫ്രൂട്ട്സുകളായാലും ഇങ്ങനെ പാത്രങ്ങളിൽ എടുക്കുക. ചിരവിയതിൻ്റെ ബാക്കിയുള്ള തേങ്ങയെല്ലാം എടുത്ത് വെക്കും ഫ്രിഡ്ജിൽ. അത് അതുപോലെ വെക്കരുത്. ഇതുപോലെ ചെറിയ പാത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലും, ആ ചകിരിയുടെ അടിയിലുള്ള ഭാഗത്തുള്ള പൊടികളെല്ലാം ഫ്രിഡ്ജിലായിട്ട് പെട്ടെന്ന് അഴുക്കാവും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് നിർത്തിയാൽ മാസം അല്ലെങ്കിൽ 6 മാസത്തേക്കെങ്കിലും നമുക്ക് ഫ്രിഡ്ജ് ക്ലീനിങ്ങിനെ കുറിച്ച് ചിന്തിക്കേണ്ട. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.